വെൽക്കം ബാക്ക് ടു ഷിബ്ലാസ് കിച്ചൺ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു സ്നാക്കാണ്, ബ്രെഡും പൊട്ടാറ്റോയും കൂടിയിട്ടുള്ള ഒരു സ്നാക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് 1 പച്ചമുളക് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ 1 ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഗ്രേറ്റ് ചെയ്തത് അര ടീസ്പൂണായി എടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റുക, നന്നായിട്ട് വഴറ്റേണ്ട, കുറച്ച് വഴറ്റിയാൽ മതി. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഇതിലോട്ട് ഇത് ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മാഗിയുടെ ചിക്കൻ സ്റ്റോക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ചിക്കൻ മസാല 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുമ്പം അത് നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇനി ഇതിലോട്ട് വേണ്ടത് 1 തക്കാളി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒരുപാട് വഴന്നിട്ട് ബ്രൗൺ കളർ ആവണം അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇതാണ് നമ്മുടെ പൊട്ടാറ്റോ വേവിച്ച് വെച്ചത്. നേരത്തെ ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് വെച്ചതാണ്. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മീഡിയം സൈസിലുള്ളതായതുകൊണ്ട് 4 എണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ 2 എണ്ണം മതി. ഇത് കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. തണുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ ഇതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി ഞാൻ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പിൻ്റെ പാകമൊക്കെ ഒന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്, വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് 1 കപ്പ് മൈദ എടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുക്കിയെടുത്തിട്ട് എണ്ണയിലോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് വെള്ളം പോലെ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്, ഇതുപോലത്തെ ലൂസ് കൺസിസ്റ്റൻസി. അപ്പോൾ തിക്കല്ല, ലൂസായിട്ട് നമുക്ക് ഇതുപോലെ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് എടുത്തിട്ട്, എത്രയാണോ നിങ്ങൾക്ക് ബ്രെഡ് വേണ്ടത്, ബ്രെഡിന് അളവൊന്നുമില്ല, അത്ര എടുക്കുക. മസാലക്കനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ 1 ബ്രെഡ് ഇതുപോലെ 2 കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റി വെക്കുക. കുറച്ച് ബ്രെഡ് നമുക്ക് ഒരു ജ്യൂസിൻ്റെ ജാറിലോട്ട് മിക്സർ ഗ്രൈൻഡറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ക്രംസാക്കി എടുക്കാം. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്, ക്രംസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിൽ നിന്ന് 1 കഷ്ണം എടുത്തിട്ട് ആ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയിൽ നിന്ന് 1 സ്പൂണ് മസാല എടുത്തിട്ട് ഇതുപോലെ ഫിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ 1 കഷ്ണം ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. 1 കഷ്ണം ബ്രെഡ് എടുക്കുക, അതിൻ്റെ മുകളിലോട്ട് മസാല ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റൊരു കഷ്ണം ബ്രെഡും കൂടി എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. മസാല എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് പിന്നെ 1 കഷ്ണം ബ്രെഡും കൂടി വെച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാം കൂടി ചെയ്തെടുക്കണം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദാ മാവിലോട്ട് ഈ നമ്മൾ ഫിൽ ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിലോട്ടും കൂടി ഒന്ന് മുക്കിയെടുക്കാം. ബ്രെഡ് ക്രംസ് എല്ലായിടത്തും ആക്കുക. ഇത് പ്യുവർ വെജ് സ്നാക്കായതുകൊണ്ടാണ് ഞാൻ മൈദാ മാവിലോട്ട് മുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട അടിച്ചിട്ട് മുട്ടയിലോട്ട് മുക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിലോട്ടും കൂടി മുക്കിയെടുത്തിട്ട് മാറ്റി വെക്കാം. മുട്ടയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുട്ട വേണമെങ്കിൽ മുട്ട യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മൈദയും യൂസ് ചെയ്യാം. ഇപ്പം ഞാനിതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഒരു ബാച്ച് ഓൾറെഡി ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇതിപ്പോൾ 2ാമത്തെ ബാച്ചാണ്. അപ്പോൾ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ ഹൈ ഫ്ലെയിം ആയാലും കുഴപ്പമില്ല. പിന്നെ ലോ ഫ്ലെയിം ചെയ്തിട്ട് 2 സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കണം. ഇപ്പോൾ 1 സൈഡ് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന്
ഫ്ലെയിം ഹൈ ചെയ്തിട്ട് പിന്നെ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റിന് ശേഷം പിന്നെ ലോ ചെയ്തിട്ട് വെക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇങ്ങനെ നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ചെയ്യുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് കരിഞ്ഞൊന്നും പോവില്ല, കറക്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, ഇനി നമുക്കിത് മാറ്റിയെടുക്കാം. ഇനി എല്ലാം കൂടി നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഇത്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതുപോലെ നമുക്ക് നോമ്പുത്തുറ ഇഫ്താർ റെസിപ്പിയും കൂടിയാണിത്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് വീട്ടിൽ എപ്പോഴും ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒന്നാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.